അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗാരേജിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റലാണ്. ചെയിൻ സ്പ്രോക്കറ്റ് എന്തിനാണ് മാറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെയിൻ വണ്ടി ഓടിക്കുമ്പോൾ കടപട സൗണ്ടൊക്കെ കേൾക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചെയിൻ സ്പ്രോക്കറ്റ് പോയി കിടക്കുകയാണ്. അത് മാറ്റുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതായി ഈ കാണുന്നത് പോലെ ഈ നട്ടിനെ ഊരുക, അതായത് സെൻട്രൽ ബോൾട്ട് ഊരുക ബാക്ക് ടയറിൻ്റെ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോറി, കുറച്ച് ചെളിയൊക്കെ അടിച്ചിരിപ്പുണ്ട്, മഴ സമയത്ത് എടുത്തതാണ്, അതുകൊണ്ട് ഒന്ന് സഹകരിക്കുക പ്ലീസ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ നട്ട് ഊരി കഴിഞ്ഞാൽ ഈ ആക്സിൽ ഊരിയെടുക്കുക എന്നുള്ളതാണ്. ഊരിയെടുക്കാൻ അല്പം പാടുണ്ടാവും, കുറച്ച് കാലമായിട്ട് ഊരാതിരിക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ അല്പം പാടുണ്ടാവും. സ്റ്റക്കാണ്. ഓക്കെ, അതിനുശേഷം നമുക്കിതാ ഈ ഡ്രം ബ്രേക്കിൽ പിടിപ്പിച്ചിരിക്കുന്ന ഈ നട്ടിനെ ഊരേണ്ടതാണ്. അതിലൂടെ ഈ വാഷറും കാണും, അത് പ്രത്യേകം ശ്രദ്ധിച്ചു വേണം, ഒരിടത്ത് കളഞ്ഞു കളയുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ബ്രേക്കിൻ്റെ നട്ട് അതും ഊരണം. സ്പ്രിങ് കളഞ്ഞു പോയാൽ സൂക്ഷിച്ച് വെക്കണം, കളഞ്ഞു പോയാൽ എന്നെ ഒന്നും പറയില്ല. അത് കഴിഞ്ഞിട്ട് പയ്യെ ചെയിൻ ഇങ്ങനെ സൈഡിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ടയർ കറക്കി ഈ ടയറിനെ നൈസായിട്ട് അങ്ങ് ഊരി മാറ്റുക, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് സ്പ്രോക്കറ്റിൽ വരിക. ഫ്രണ്ട് സ്പ്രോക്കറ്റ് നമ്മൾ ഗിയറിലാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ നട്ടിനെ ലൂസ് ചെയ്യുക. ചെയിൻ നമുക്ക് സൈഡിലോട്ട് നൈസായിട്ട് മാറ്റിയതിന് ശേഷം ഈ ലോക്കിനെ അങ്ങ് ഊരി മാറ്റുക. കണ്ട, ചുമ്മാ ഊരി വരും ഫ്രണ്ടിലെ സ്പ്രോക്കറ്റ്, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഫുള്ളും പോയി കിടക്കുകയാണ്. അപ്പോൾ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ബാക്ക് സ്പ്രോക്കറ്റ് ഊരാം. വേറെ ഒന്നുമില്ല, ഇതിൻ്റെ മുകളിലിരിക്കുന്ന ആ നട്ടുകൾ ഇച്ചിരി ടൈറ്റ് ആയിരിക്കും, അതിനത് ഊരി അങ്ങ് എടുക്കണം. ഊരി എടുത്തു കഴിഞ്ഞാൽ ഈ സ്പ്രോക്കറ്റ് പുഷ്പം പോലെ അതിൽ നിന്ന് ഊരി ഇങ്ങ് വരും. ഓക്കെ, നമ്മുടെ പുതിയ സ്പ്രോക്കറ്റാണിത്. പുതിയ സ്പ്രോക്കറ്റും പഴയ സ്പ്രോക്കറ്റുമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തേ കണ്ട, എൻ്റെ പൊന്നെ, ഇതിൻ്റെ അവസ്ഥ കണ്ട, തേഞ്ഞറ്റം പറ്റിയിരിക്കുകയാണ്. ഇങ്ങനെയൊന്നും വെച്ചുകൊണ്ട് ഒരിക്കലും ഓടിക്കില്ല കേട്ടോ. ഇത് ചെയിൻ സ്ലിപ്പാവാനും എല്ലാത്തിനും ചാൻസ് ഉണ്ട്. ഇത് റിയർ സ്പ്രോക്കറ്റാണ്. റിയർ സ്പ്രോക്കറ്റും കുറച്ചൊക്കെ തേഞ്ഞ് പോയിട്ടുണ്ട്. റിയർ സ്പ്രോക്കറ്റ് അങ്ങനെ വലുതായിട്ട് തേയാറില്ല, എന്നാലും മാറുമ്പോൾ കിറ്റായിട്ടാണ് വരുന്നത്, നമുക്ക് ഒരുമിച്ച് മാറാം. നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ബ്രാസിൻ്റെ ചെയിനാണ്. കേട്ടോ, കളർ വ്യത്യാസം കണ്ട, പഴയ ചെയിൻ മറ്റേ കറുത്ത കളറായി, അത് സ്റ്റീലാണ്. അതുപോലെ തന്നെ ഈ ബ്രാസിൻ്റെ ചെയിൻ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, നമുക്ക് ഇത് തിരിച്ച് വയ്ക്കാം. പുതിയ സാധനം പഴയതുപോലെ നട്ടുകളെല്ലാം മുറുക്കിയെടുക്കുക. ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രെഡൊക്കെ പോകും, അത് പ്രത്യേകം സൂക്ഷിക്കുക. അതുപോലെ തന്നെ ലൂസാക്കിയും വെക്കല്, ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഊരി തെറിച്ച് പോകും. നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം അടിച്ച് ഇളക്കാൻ പോവുകയാണ്. ഈ ചെയിന് ലോക്കില്ല, ഇതിൻ്റെ സ്റ്റോക്ക് ചെയിനാണ്. അതായത് നമ്മൾ കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ചെയിനാണ് കിട്ടുന്നത്. നമ്മൾ പുതിയതായിട്ട് വയ്ക്കാൻ പോകുന്ന ചെയിനിൽ ലോക്കുണ്ട്, അത് ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം. തൽക്കാലം ഇതുപോലെ അടിച്ച് ഇളക്കാനേ പറ്റുള്ളൂ. ഇത്തിരി പാടാണ്. ഇല്ല നിങ്ങളുടെ കയ്യിൽ മറ്റേ ഈ കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടറൊക്കെ വെച്ച് ഈ സൈഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. ഇതാണ് ഈ ഒരു സൈഡ് ഞാൻ അടിച്ചിളക്കിയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് കൂടെ അടിച്ചിളക്കണം. ഇങ്ങനെ ചെയ്യുന്ന ഇച്ചിരി പാടാണ്, എന്നാലും
നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ചെയ്യുവാണ്. ജസ്റ്റ് ഒരു DIY പ്രോജക്റ്റ് ആയതുകൊണ്ട് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് മാത്രം. ഏകദേശം ഊരി വരാറായി. ഇതാണ്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഫ്രണ്ട് സ്പ്രോക്കറ്റ് തിരിച്ച് വെക്കാവുന്നതാണ്. പുതിയ സ്പ്രോക്കറ്റാണ് ഇടുന്നത്. പഴയത് അവസ്ഥവശാൽ പോലും എടുത്തിടരുത്, പണി കിട്ടും. ഒന്നേന്നല്ല വലിച്ചു പൊളിക്കേണ്ടി വരും. ലോക്ക് വെക്കുക, ലോക്ക് ചെറുതായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിനെ നട്ടിട്ട് കൊടുക്കുക. പുതിയ നട്ടാണ്, ഇതിൻ്റെ കൂടെ വന്ന നട്ടാണ് നമ്മൾ ഇടുന്നത്, നട്ടും ലോക്കും. അത് കഴിഞ്ഞ് ടയർ തിരിച്ച് കയറ്റി വയ്ക്കുക. അതിൻ്റെ ആക്സിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് കയറ്റി വയ്ക്കുക. ഇതാണ് നമ്മുടെ ബ്രാസ് ചെയിൻ, പുതിയ ചെയിൻ. ഇതിൽ കണ്ടോ, ലോക്ക് കണ്ടോ, ലോക്ക് നൈസായിട്ട് പ്ലെയർ വെച്ച് ഊരാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഈ ഒരു പ്ലേറ്റും കൂടെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ചെയിൻ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ചെയിൻ നമുക്ക് അകത്തോട്ട് കയറ്റുകയാണ്. ബ്രാസ് ചെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മറ്റേ ചെയിനിനേക്കാളും ലൈറ്റ് വെയിറ്റ് ആണ്. സാധാരണ നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്ന ചെയിനുകളെല്ലാം സ്റ്റീൽ ചെയിനുകളാണ്, അതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ വെയിറ്റ് കുറഞ്ഞ ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ലോസ് കുറഞ്ഞ് കിട്ടും, നമുക്ക് പവർ ലോസ് കുറഞ്ഞ് കിട്ടും. വണ്ടി കുറച്ച് ഒരു വളരെ കുറച്ചൊരു പിക്കപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ പുതിയ ചെയിൻ ഇടുമ്പോൾ വണ്ടിക്ക് പിക്കപ്പ് കൂടും. ഈ ലോക്ക് വയ്ക്കുക അതുപോലെ, എന്നിട്ട് ഈ ആക്സിൽ നട്ടിനെ തിരിച്ചതുപോലെ കയറ്റി വിടുക. ചെയിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും അറേഞ്ച്മെൻറ്റും ഈ ഒരു സാധനമാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും, കാരണം ഈ വീഡിയോ ലെങ്തി ആയിപ്പോവും. അത് കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ ടയറിൻ്റെ അലൈൻമെൻറ്റും ചെയിൻ്റെ അലൈൻമെൻറ്റും കറക്റ്റായിരിക്കില്ല. ഇനി നമുക്ക് ഊരിയ സാധനങ്ങളെല്ലാം അതുപോലെ തിരിച്ച് വയ്ക്കും. ആക്സിൽ നട്ട് കയറ്റി ചെയ്യുന്നു, വാട്ടർ വെച്ച് അതുപോലെ സെൻട്രൽ ബോൾട്ട് കയറ്റുന്നു, ടൈറ്റ് ചെയ്യുന്നു. ഊരി സാധനങ്ങളെല്ലാം പഴയതുപോലെ തിരിച്ച് വയ്ക്കുക. തിരിച്ച് വയ്ക്കുമ്പം വയ്ക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് സാധനങ്ങളൊന്നും കൂടുതൽ വരരുത്. നട്ടും ബോൾട്ടൊന്നും എക്സ്ട്രാ കാണരുത് വണ്ടി അവസാനം നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയ ചെയിൻ സ്പ്രോക്കറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ നിങ്ങൾ പറയുക. പുതിയ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് ഇടുന്നതായിരിക്കും. ഉടനെ തന്നെ പാഷൻ പ്രോവിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുന്നത് നമ്മൾ ഇതിലിടുന്നതായിരിക്കും. ഓക്കെ, സോ സ്റ്റേ ട്യൂൺ ഗൈസ്, ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് A&A Garage. Camera.